السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه وسلم وبعد. ഈ വേദി ധന്യമാക്കുന്ന സദാത്തുക്കൾ, ഉലമാക്കൾ, സംഘടനയുടെ അനുശേധിരായ നേതാക്കൾ, പ്രിയപ്പെട്ട കാരണവന്മാർ, സഹോദരന്മാരെ, നമ്മുടെ നാട്ടിൽ വരും തലമുറയെ പ്രതീക്ഷിച്ചുകൊണ്ട് അവരുടെ വിശ്വാസ ആചാര കർമ്മങ്ങളെ അള്ളാഹുവിന് പൊരുത്തപ്പെട്ട മാർഗത്തിലേക്ക് പരിവർത്തിപ്പിച്ചെടുക്കുന്നതിൻ്റെ ഭാഗമായി ഏറ്റവും അനിവാര്യമായ വിദ്യാഭ്യാസ സമുച്ചയത്തിന് നമ്മൾ തറക്കല്ലിടുകയാണ്. ഒരുപക്ഷെ ഈ നാട്ടിൽ ഒരു മദ്രസ ഉണ്ടായിരിക്കാം, അതിനു മീതെ മറ്റൊരു മദ്രസയുടെ ആവശ്യമെന്ത് എന്ന ചോദ്യത്തിന് പ്രസക്തമായ മറുപടികൾ അരിയൂരിൻ്റെയും തുടർന്നുള്ള പറവൂർ മുഹമ്മദ് മാഷിൻ്റെയും അതേപോലെ തന്നെ റസാഖ് സഖാഫിയുടെയും ഒക്കെ പ്രസംഗത്തിൽ അതിൻ്റെ സൂചനകളുണ്ട്. ഒരു നാട്ടിൽ അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി ഒരു മദ്രസ ഉണ്ടായിരിക്കെ മറ്റൊരു മദ്രസ സ്ഥാപിക്കുക എന്ന് പറയുന്നത് ഒരു വിഘടനവാദത്തിൻ്റെ തുടക്കമാണ് എന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. പക്ഷേ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തിന് അതിൻ്റെ സ്ഥാപന ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയില്ലെങ്കിൽ മറ്റൊന്ന് വേണ്ടിവരുമെന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ഒരു മദ്രസ, ആ മദ്രസയിൽ നിന്ന് നമ്മുടെ തലമുറക്ക് കിട്ടേണ്ടത് ഇസ്ലാമിൻ്റെ ശരിയായ സന്ദേശമാണ്. മാനവികതയെ ഉൾക്കൊള്ളുന്ന, മനുഷ്യത്വത്തെ അംഗീകരിക്കുന്ന ശരിയായ ഇസ്ലാമിക സന്ദേശം നമ്മുടെ കുട്ടികൾക്ക് കിട്ടണം. കാരണം കുട്ടികൾ നിഷ്കളങ്കരാണ്. ഹൃദയത്തിൽ കളങ്കങ്ങൾ വന്ന് ചേർന്നിട്ടില്ലാത്ത നിർമ്മലമായ സ്നിഗ്ധമായ മനസ്സോടുകൂടി ജീവിക്കുന്നവരാണ്. അങ്ങനെയുള്ള ഒരു തലമുറക്ക് രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും കാപട്യങ്ങളെക്കുറിച്ച് ബോധ്യമില്ല. ചുറ്റും ജീവിക്കുന്ന മനുഷ്യർ കാണിക്കുന്ന കാപട്യത്തെയും കളങ്കത്തെയും കുറിച്ച് അവർക്ക് ധാരണകളില്ല. അവർക്ക് കിട്ടേണ്ടത് നൈർമല്യമുള്ള മാനുഷിക ഭാവങ്ങളുടെ പാഠഭേദങ്ങളാണ്. അത് കിട്ടണമെങ്കിൽ ആ തരത്തിൽ സ്വരൂപിക്കപ്പെട്ട, രൂപീകരിക്കപ്പെട്ട പഠന മാധ്യമങ്ങളും പഠന വസ്തുതകളും ആ കുട്ടികൾക്ക് ലഭ്യമാക്കേണ്ടതുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ പാരമ്പര്യത്തിന്റെ ആദർശത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഇസ്ലാമിക പാഠ പ്രവർത്തനങ്ങളും അതിൻ്റെ സ്ഥാപനങ്ങളും സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് ജനനം മുതൽ മരണം വരെയുള്ള നിഖില ചലനങ്ങൾക്കും നിയമാവലികളുണ്ട്. അതൊരിക്കലും മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാനുള്ളതല്ല. കുറെ നിയമങ്ങളും പാരമ്പര്യങ്ങളും അടിച്ചേൽപ്പിച്ചുകൊണ്ട് മനുഷ്യനെ അസ്വാതന്ത്ര്യത്തിലേക്ക് തള്ളിവിടാനല്ല ഇസ്ലാം ശ്രമിക്കുന്നത്. നേരെ മറിച്ച് ഈ ഹ്രസ്വമായ ജീവിതത്തിനപ്പുറത്തേക്ക്, വിശാലമായ ഒരു ലോകത്തേക്ക് നാം മാറി താമസിക്കുമ്പോൾ അവിടെ പരാജയപ്പെടരുത് എന്ന ശക്തമായ ഒരു നിലപാടെടുക്കാനുള്ള ഭൂമികയാണ് ഈ നമുക്ക് മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ ലോകത്തും ഈ ലോകത്തും പരാജയപ്പെടാതിരിക്കാനുള്ള നല്ല തത്വങ്ങൾ മനുഷ്യർക്കിടയിൽ രൂപീകരിച്ചെടുക്കുക എന്നതാണ് ഇസ്ലാം അതിൻ്റെ നിയമാവലികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. താൻ പെറ്റുവീണ, ജനിച്ചു വീണ ഗർഭപാത്രത്തോടുള്ള കടമകൾ, ആ ഗർഭപാത്രത്തെ ഉലയാതെ സൂക്ഷിച്ച അതിൻ്റെ പിതാവിനോടുള്ള കടമകൾ, ഭൂമിയിലേക്ക് പിറന്നു വീണത് മുതൽ ഭൂമിയിൽ നിന്ന് അനുഭവിക്കുന്ന വിഭവങ്ങളോടുള്ള മാന്യമായ നിലപാടുകൾ, ഒരു രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കുന്ന ഗവൺമെന്റിനോടുള്ള തങ്ങളുടെ കടപ്പാടുകൾ,
തന്റെ അയൽപക്കത്ത് ജീവിക്കുന്ന മനുഷ്യരോടുള്ള ബാധ്യതകൾ, താൻ അനുഭവിക്കുന്ന സ്വത്തിനോട് ഏത് തരത്തിലാണ് സമീപിക്കേണ്ടതെന്നതിനെ കുറിച്ചുള്ള ധാരണകൾ. അങ്ങനെ ഒരു കുഞ്ഞ് വളർന്നു വലുതായി അവന്റെ ജീവിതത്തിന്റെ അന്ത്യത്തിൽ മരണത്തോട് മല്ലടിക്കുന്ന സമയം വരെ, അതിനുശേഷമുള്ള അവന്റെ കരുതലായി നടത്തേണ്ട പ്രവർത്തനങ്ങളൊക്കെയും അത് കുറ്റമറ്റതാകാൻ വേണ്ടി ചില നിയമാവലികൾ ഇസ്ലാം സ്വരൂപിച്ചു വച്ചിട്ടുണ്ട്. ആ നിയമാവലികൾ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞുകൊടുക്കാൻ ബാധ്യത നമ്മുടേത് തന്നെയാണ്. ആ ബാധ്യതകൾ മനുഷ്യൻ ഭരിക്കുമ്പോൾ ഇസ്ലാം ഒരാളെ അസ്വാതന്ത്ര്യത്തിലേക്ക്, അടിമത്വത്തിന്റെ ചങ്ങലയിലേക്ക് നയിക്കുന്നു എന്ന് പറയാനാവില്ല. അതവന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, അവന്റെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയാണ്. അത്തരം നിയമാവലികൾ ഒരു കുഞ്ഞിന് അവന്റെ ഇളം പ്രായത്തിൽ തന്നെ ലഭ്യമാകണം. അതിനുവേണ്ടിയാണ് വിശുദ്ധമായ ഇസ്ലാം മനുഷ്യരോട് വളരെ പ്രധാനപ്പെട്ട ഭാഷയിൽ തന്നെ പറഞ്ഞത്, ജ്ഞാനം സമ്പാദിക്കുക, അറിവ് നേടുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അതൊരു നിർബന്ധിതമായ കടമയായിട്ടാണ് ഇസ്ലാം നിഷ്കർഷിക്കുന്നത്. ആണാവട്ടെ പെണ്ണാകട്ടെ, അവർ ജ്ഞാനശുദ്ധി, അറിവിന്റെ ശുദ്ധിയിലേക്ക് കടന്നു പോകണം. ആ തരത്തിൽ അറിവിന്റെ പ്രാധാന്യം വളരെ പ്രസക്തമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന്റെ പരിവർത്തനത്തിന്റെ ഏറ്റവും മഹാനായ വ്യക്തിത്വമാണ്. ഇനി വരാനിരിക്കുന്ന ഏത് ലോകത്തേക്കുമുള്ള ഏറ്റവും വലിയ ഏത് തരത്തിലുള്ള പരിവർത്തനങ്ങൾ ലോകത്തുണ്ടായിരുന്നാലും ആ പരിവർത്തിത മുഖങ്ങളെ മുഴുവനും അഭിമുഖീകരിക്കാൻ കഴിയുന്ന അതിശക്തമായ ജ്ഞാനത്തിന്റെ ഉറവിടമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ റസൂലുള്ളാഹിക്ക് പ്രബോധന ദൗത്യം കൊടുത്തുകൊണ്ട് വിശുദ്ധമായ ഖുർആൻ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ കലാം, ആ കലാമിൽ കലാം പറഞ്ഞത് ഇഖ്റാ, വായിക്കുക എന്ന സന്ദേശമാണ്. ഇഖ്റാ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, അള്ളാഹുവിന്റെ നാമത്തിൽ, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച നാഥന്റെ നാമത്തിൽ വായിക്കുക. വിജ്ഞാനത്തിന്റെ പ്രാധാന്യത്തെ ആദ്യത്തെ വചനത്തിൽ തന്നെ ഒളിപ്പിച്ചുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദൗത്യ നിർവഹണത്തിന് വേണ്ടി ലോകത്തേക്ക് പറഞ്ഞയച്ചത്. അത്രക്ക് പ്രാധാന്യമുണ്ട് വിജ്ഞാനത്തിന്. ഇന്നും ലോകത്ത് വിജ്ഞാന സ്ഫോടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം മാറ്റങ്ങളാണ് ലോകത്തുണ്ടായിട്ടുള്ളത് നമുക്ക് തന്നെ അറിയാം. 10-20 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ലോകത്തല്ല നമ്മൾ ജീവിക്കുന്നത്. ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഈ മാറ്റങ്ങൾ നമുക്ക് തന്നെ ബോധ്യപ്പെടാൻ നൂറ്റാണ്ടുകൾ കാത്തിരിക്കേണ്ട അവസ്ഥ ഇന്നില്ല. ഇന്നിപ്പോ വേഗതയെ പ്രണയിക്കുന്നവർക്ക് മുമ്പിൽ ഇന്നലത്തെ പത്രത്തിൽ നമ്മൾ കണ്ടു, വിമാനത്തെ പോലും തോൽപ്പിക്കുന്ന തരത്തിൽ റെയിൽ പാളത്തിലൂടെ ചീറിപ്പായി ട്യൂബുകൾ നിർമ്മിക്കുകയാണ് ദുബൈയിലെ ഭരണകൂടം. ആ ഭരണകൂടത്തിന്റെ പുതിയ സംവിധാനത്തെക്കുറിച്ചുള്ള ജനങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ അറിയാൻ വേണ്ടി അതിന്റെ രൂപരേഖകൾ പുറത്തുവിട്ടിരിക്കുന്നു. ഒരു വിമാനത്തിന് അരമണിക്കൂർ എടുക്കുന്ന സമയം കേവലം 10 മിനിറ്റ് കൊണ്ട് താണ്ടുന്ന പുതിയ സംവിധാനത്തെ നമ്മൾ കാണുന്നത് വിമാനത്തെ കണ്ട നമ്മൾ തന്നെയാണ് ഈ ട്യൂബുകളെയും കാണാൻ തുടങ്ങുന്നത്. ഒരു കാലഘട്ടത്തിൽ ഇതൊന്നും ലഭ്യമാകാത്തൊരു സംഗതികൾ ഉണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ മാറി. മനുഷ്യന്റെ നടന്നുപോയിരുന്ന കാൽനട പ്രയാണങ്ങൾക്ക് മാറ്റം സംഭവിച്ചു. അതേപോലെ തന്നെ അവന്റെ ഭക്ഷണത്തിന് മാറ്റം സംഭവിച്ചു. വസ്ത്രത്തിന്റെ ആശയങ്ങൾക്ക് മാറ്റം സംഭവിച്ചു. വസ്ത്രങ്ങൾ മാറി, കെട്ടിടങ്ങൾ മാറി. എല്ലാ തരത്തിലും മാറ്റത്തിന്റെ സ്ഫോടനാത്മകമായ അന്തരീക്ഷം ലോകത്ത് നിലനിൽക്കുകയാണ്. ഇതിന്റെയൊക്കെ പിന്നില് മനുഷ്യൻ തേടിപ്പോയ അറിവിന്റെ, ജ്ഞാനത്തിന്റെ അന്വേഷണങ്ങളാണ് ഇവിടേക്കൊക്കെ മനുഷ്യൻ എത്തിച്ചിരിക്കുന്നത്. ഈ സ്ഫോടനം ഇനിയും ഉണ്ടാകും. ആ ഉണ്ടാകുന്ന ലോകത്ത് ഇനിയുള്ള കാലഘട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ ഉണ്ടാകുന്ന മാറ്റങ്ങളുടെ, പുരോഗതിയുടെ സ്ഫോടനാത്മകമായ അന്തരീക്ഷത്തെ കണ്ട് മിടിച്ചു നിൽക്കുന്നതിന് പകരം അവൻ ആ കാലഘട്ടത്തെ ഉൾക്കൊള്ളാനും അവിടെ തന്റെ കടമ എന്താണെന്ന് തിരിച്ചറിയാനുമുള്ള ബാധ്യതയുണ്ടായിരിക്കണം. നമ്മുടെ നാട്ടിലൊക്കെയും ഇപ്പോ ഹൈടെക് ഡെലിവറി ഹോസ്പിറ്റലുകൾ പൊന്തിവരികയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ പലതരത്തിലുള്ള ഹോസ്പിറ്റലുകളും നമുക്ക് വിശദമായ ചർച്ചകൾക്ക് വിധേയമാക്കേണ്ട പല കാര്യങ്ങളും. പണ്ട് കാലത്തെ പോലെ തന്നെ ഇന്നും രോഗങ്ങളുണ്ട്. രോഗങ്ങൾ കുറയുകയല്ല, വർദ്ധിക്കുകയാണ്. പക്ഷേ എല്ലാത്തിനെയും നമ്മൾ കീഴടക്കുന്ന തരത്തിലേക്കുള്ള പുതിയ സംവിധാനങ്ങൾ ലോകത്ത് സംജാതമാകുന്നു. അതിന്റെ ഭാഗമാണ് ഇന്നിപ്പോ നമ്മുടെ മുമ്പിൽ വിരുന്ന്
വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഡെലിവറി എന്ന് പറയുന്ന പ്രസവം എന്ന് പറയുന്ന സംവിധാനത്തിന്റെ ഹൈടെക് സംവിധാനങ്ങൾ, ഈ ഹൈടെക് സംവിധാനത്തിന്റെ ഭാഗമായി ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ ആ സ്ത്രീയെ ആശുപത്രിയിലേക്ക്, ഹൈടെക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി അവിടെ പ്രസവം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്ക് ഏതാനും ലക്ഷങ്ങൾ മാത്രം ചിലവാകുന്ന, ചിലപ്പോൾ ഒരു 8-ഓ 10-ഓ ലക്ഷങ്ങൾ ഒരു പ്രസവത്തിന് ചിലവാകുന്ന ചെറിയൊരു സംവിധാനം എന്ന തലത്തിലേക്ക് ഹൈടെക് ഹോസ്പിറ്റൽ വന്നിരിക്കുന്നു. അവിടെ നാം ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഹൈടെക് ഡെലിവറികൾ നടന്നാലും ഹൈടെക് ഹോസ്പിറ്റലിൽ പ്രസവിച്ചാലും ശരി, ഈ പ്രസവം എന്ന് പറയുന്ന, ഗർഭം എന്ന് പറയുന്ന ആ ഒരു പ്രോസസ് ഉണ്ടല്ലോ, അതിന് വല്ല മാറ്റമുണ്ടോ? മനുഷ്യന്റെ, പുരുഷന്റെ ബീജത്തിൽ തന്നെയല്ലേ മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നത്? സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെയല്ലേ അത് രക്തക്കെട്ടവും മാംസകഷ്ടവുമായി മാറുന്നത്? അതിന്റെ ഒരു പ്രോഗ്രസ് ആ തരത്തിൽ തന്നെയല്ലേ നടക്കുന്നത്? ഗർഭപാത്രത്തിൽ നിന്ന് കുഞ്ഞു പുറത്തു വരുന്നതിന്റെ പേര് തന്നെയല്ലേ പ്രസവം എന്ന യാഥാർത്ഥ്യത്തെ നമ്മൾ തിരിച്ചറിയുക. ആ യാഥാർത്ഥ്യത്തിലേക്കുള്ള മനുഷ്യന്റെ ശരിയായ തിരിച്ചറിവിന്റെ പ്രയാണമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന യഥാർത്ഥമായ മാനസിക ഭാവങ്ങളെ കുറിച്ചുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. ഇവിടെ ഈ മണ്ണിന് മാറ്റമില്ല, മണ്ണിൽ വളരുന്ന ചെടികൾക്കും വൃക്ഷങ്ങൾക്കും മാറ്റമില്ല, അതിന്റെ പ്രോഗ്രസുകളും അതിന്റെ പ്രോസ്പ്രസും ഒന്നാണ്. വിത്തിൽ നിന്ന് തന്നെയാണ് അതിന്റെ മുകുളങ്ങൾ ഉണ്ടാകുന്നത്, മുകുളത്തിൽ നിന്ന് തന്നെയാണ് കാണ്ഡങ്ങൾ ഉണ്ടാകുന്നത്, കാണ്ഡത്തിൽ നിന്നാണ് ഇലകൾ പൊട്ടിമുളക്കുന്നത്, ആ ഇലകൾ വികസിക്കുമ്പോഴാണ് അതിൽ പൂക്കളും കായ്കളും ഉണ്ടാകുന്നത്. ഇത് മനുഷ്യനും മൃഗത്തിനും ഉറുമ്പിനും ജന്തുക്കൾക്കും ഒരുപോലെ ബാധകമാണ്. എങ്കിൽ പിന്നെ തന്നെ പ്രസവിച്ച ഉമ്മ ആരാണെന്ന് തിരിച്ചറിയാൻ ഏത് ഹൈടെക് യുഗത്തിലും ഒരൊറ്റ മാധ്യമമേയുള്ളൂ, അത് തന്നെ പ്രസവിച്ച മാതാവ് ആ മാതാവിന്റെ കാലിന്റെ ചോട്ടിലാണ് സ്വർഗമെന്ന് തിരിച്ചറിയൽ തന്നെയാണ്. അതോടൊപ്പം തന്നെ തനിക്ക് ഭക്ഷണം കിട്ടണമെങ്കിൽ, താനാകാത്ത കാലഘട്ടത്തിൽ, തനിക്ക് കഴിയാത്തൊരു കാലഘട്ടത്തിൽ, ശൈശവത്തിന്റെയും ബാല്യത്തിന്റെയും ഘട്ടത്തില് തനിക്ക് അന്നം തരാൻ ആരെങ്കിലും പാറ കൊത്തിയിട്ടോ പേനയെടുത്തിട്ടോ അല്ലെങ്കിൽ അധ്വാനിച്ചിട്ടോ കിട്ടുന്ന പണത്തിൽ നിന്ന് തന്നെയാണ് തനിക്ക് ഭക്ഷണമുണ്ടാവുക എന്ന തിരിച്ചറിവിൽ നിന്ന് ഒരു ബാപ്പയെ തിരിച്ചറിയേണ്ടതുണ്ട്. ആ പിതാവിനുള്ള കടമകൾ തിരിച്ചറിയുന്നിടത്താണ് മാനവികത ഉൾക്കൊള്ളുന്നത്. അതോടൊപ്പം തന്നെ ആ ഏതൊക്കെ തരത്തിൽ ലോകം പുരോഗമിച്ചാലും ശരി, ഒരു മനുഷ്യന്റെ ശരീരത്തിന്റെ അകത്ത് കിടക്കുന്ന അവന്റെ ലൈംഗികമായ ആസക്തിയെ, അതിനെ, ആ ആസക്തി അവനക്ക് ശമിപ്പിക്കണമെങ്കിൽ അവൻ ഒരു പക്ഷേ ആധുനിക തരത്തിലുള്ള ലൈംഗിക വൈകൃതങ്ങളുടെ സീഡികൾ കണ്ടുകൊണ്ട് അവൻ അതിന് ആസ്വാദനത്തിന്റെ മേഖലയിലേക്ക് കൊണ്ടുപോകാം. പക്ഷെ ഒരു തിരിച്ചറിവുണ്ട്, താൻ കല്യാണം കഴിച്ച തന്റെ പെണ്ണ് അതെന്റെ ഇണയാണെന്നും അവൾക്ക് ചില ബാധ്യതകളുണ്ടെന്നും അവളോട് ബാധ്യതകളുണ്ടെന്നും തിരിച്ചറിയുമ്പോ കുടുംബജീവിതത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പഠിക്കേണ്ടി വരികയാണ്. ഈ തരത്തിൽ മാനുഷികതയുടെ, മാനവികതയുടെ, മനുഷ്യത്വത്തിന്റെ ഭാവങ്ങൾ, ആ ഭാവങ്ങൾ ലോകം എത്ര പുരോഗമിച്ചാലും അത് കൈവിടാതെ സൂക്ഷിക്കുന്നുവോ അവിടെയാണ് സംസ്കാരമുണ്ടാവുക. ആ സംസ്കാരത്തെ ലോകത്തിന് കാണിച്ചു തരാൻ, അത് പഠിപ്പിച്ചു തരാൻ ഇവിടെ നിലനിൽക്കുന്നതാണ് മതത്തിന്റെ പ്രസക്തി. ആ മതം മനുഷ്യനോട് പറയുന്ന പ്രധാനപ്പെട്ട ചില സംഭവങ്ങളുണ്ട്. അതൊന്ന്, തന്റെ ചുറ്റുമുള്ള ജീവജാലങ്ങളെ തിരിച്ചറിയുക. ഈ ജീവജാലങ്ങള്, അവരിൽ ജീവനുള്ള മുഴുവൻ വസ്തുക്കൾക്കും അതിന്റെ ചില ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങളുള്ള ജീവജാലങ്ങളോടുള്ള കടപ്പാടുകൾ, അയൊന്നിനെയും വെറുതെ നോവിക്കരുത്, ഒന്നിനെയും കൊല്ലാക്കൊല ചെയ്യരുത്, ഒന്നിനെയും നശിപ്പിക്കാൻ പാടില്ല. ഈ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാൻ അവൻ മതത്തിലേക്ക് തിരിച്ചു വന്നേ പറ്റൂ. ആ തരത്തിലേക്ക് നമുക്കറിയാം, ലോകത്തിന്റെ വികസന അജണ്ടകൾ കൊണ്ട് ലോകത്തെ അമ്മാനമാടുന്ന വലിയ രാജ്യങ്ങള്, ആ രാജ്യങ്ങൾ ചെയ്യുന്ന പ്രവർത്തനം എന്താണ്? ബോംബുകളും അണുബോംബുകളും നൈട്രജൻ ബോംബുകളും ന്യൂട്രോൺ ബോംബുകളും സൃഷ്ടിച്ചുകൊണ്ട് ആ സൃഷ്ടിക്കുന്ന സാധനങ്ങൾ അങ്ങാടിയിൽ ബോണ്ട വിൽക്കുന്നത് പോലെ വിൽക്കുന്ന ചില രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളാണ് ലോകത്തിന്റെ സമാധാനത്തെ കെടുത്തുന്നത്. അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും അടക്കമുള്ള വലിയ രാജ്യങ്ങൾ, ആ രാജ്യങ്ങൾ ഇന്ന് കാശുണ്ടാക്കുന്നത് പ്രധാനമായും രണ്ട് തരത്തിലാണ്. ഒന്ന്, വളരെ നിഗൂഢമായ രൂപത്തിൽ മയക്കുമരുന്നുകൾ കയറ്റി അയച്ചുകൊണ്ട് അവർ കാശുണ്ടാക്കുകയാണ്. അതിന് സംവിധാനങ്ങളുണ്ട്, വിമാനത്തിലും അന്തർവാഹിനികളിലും അതേപോലുള്ള രഹസ്യമായ ഇടപാടുകളിലൂടെ അതൊക്കെ കടത്തിക്കൊണ്ടുപോയി മനുഷ്യരാശിയെ ഈ തിന്മയിലേക്ക് കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോ അരുതെന്ന് പറയാനുള്ള ചങ്കൂറ്റം കൈപ്പത്തി വിരിച്ചുകൊണ്ട്
അത് പാടില്ലെന്ന് പറയാൻ ചങ്കുറ്റമുള്ള ഹൃദയത്തിൽ നന്മ സൂക്ഷിക്കുന്നവന്റെ ഒരു സംസ്കാരം നമ്മുടെ രാജ്യത്ത് ഉയർന്നു വരേണ്ടതുണ്ട്. അത് ഇവർക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. ഈ രാജ്യത്തിന്റെ അപ്പോസ്തലന്മാർക്ക് കഴിയില്ല, ആ രാഷ്ട്രീയ തമ്പുരാക്കന്മാർക്കും കഴിയില്ല. അത് കഴിയുന്നത് മതത്തെ അറിയുന്നവർക്കാണ്. മതമെന്താണ്? പടച്ചവനെ പേടിയുള്ളവന്റേതാണ്. പടച്ചവനെ പേടിക്കുന്നവനെ ഈ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യരാശിയെ കൊന്നെടുക്കുമ്പോ, അവന്റെ ഗളച്ഛേദം നടത്തുമ്പോ, ഖണ്ഡഛേദം നടത്തുമ്പോ, അവനോടെ കുറിച്ചുള്ള ഉത്തരത്തെ, അവന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരുമെന്നുള്ള ബോധമുള്ളവനുണ്ടായിരിക്കണം. അത് പഠിപ്പിക്കാൻ ഇവിടെ മതങ്ങൾ വേണം. ആ മതത്തിന്റെ പ്രസക്തി അവിടെയാണ്. നമുക്കറിയാലോ രണ്ടാമത്തൊരു കാര്യം, ലോകത്ത് മുഴുവനും ആയുധങ്ങൾ വിൽക്കുന്നുണ്ട്. ഈ ആയുധങ്ങൾ ഉണ്ടാക്കുന്ന കുറെ രാജ്യങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലെ ചെറുകിട കർഷകർ അവരെ പട്ടിണിയിലാണ്, അവർക്ക് വില കിട്ടാതെ അവര് വല്ലാത്ത വിഷമത്തിലാണ്. പക്ഷെ ലോകത്തുള്ള കൊല കൊമ്പന്മാരായ കുറെ വലിയ മുതലാളിമാര് അവരെ മത്തനുണ്ടാക്കിയിട്ടോ ചേമ്പുണ്ടാക്കിയിട്ടോ ചേമ്പുണ്ടാക്കിയിട്ടോ ചേനയുണ്ടാക്കിയിട്ടോ അല്ല അവരുടെ സമ്പാദ്യം ഉണ്ടാക്കുന്നത്. അവരുടെ നിഗൂഢമായ ഫാക്ടറികൾ വെച്ചുകൊണ്ട് ആയുധങ്ങളുടെ കൂമ്പാരങ്ങൾ സൃഷ്ടിക്കുകയാണ്. ആയുധങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് അലമാരയിൽ സൂക്ഷിച്ചാൽ അതുകൊണ്ട് ലാഭം കിട്ടില്ല എന്നറിയുന്നവര് ലോകത്ത് അവരുടെ പ്രത്യേകമായ ഏജൻസികളെ വെച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ തീവ്രവാദവും വർഗീയവാദവും വിഘടനവാദവും പരിപോഷിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുകൾ ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഉണ്ടാക്കുന്ന ഭിന്നിപ്പുകൾക്ക് അങ്ങനെയൊക്കെ ലാഭങ്ങൾ സൃഷ്ടിക്കപ്പെടുമ്പോ പോരാടാൻ വേണ്ടത് ആകാശത്തേക്ക് അന്തരീക്ഷത്തിലേക്ക് ചുരുട്ടിയ മുട്ടികളല്ല, നേരെ മറിച്ച് ആ മുട്ടികളിൽ വെച്ചുകൊടുക്കാൻ പറ്റുന്ന ബോംബും തോക്കും ആവശ്യമുണ്ട്. അത് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ലോകത്ത് മുഴുവൻ കലാപങ്ങൾ സൃഷ്ടിക്കാൻ ഏജന്റുമാരെ നിക്ഷയിച്ചുകൊണ്ട് ആ ഏജന്റുമാർ മുഖേന ആയുധങ്ങൾ വിൽക്കുന്ന ഒരുപാട് കശ്മലന്മാർ ലോകത്തുണ്ട്. അത്തരം ആൾക്കാരുടെ മുഖത്ത് നോക്കിയിട്ട് ഇത് പാടില്ലെന്ന് പറയാൻ, ഇതിനോട് വിസമ്മതം പറയാൻ മനുഷ്യത്വത്തെ കുറിച്ച് ചിന്തിക്കുന്നവൻ ലോകത്ത് വേണം. അപ്പണിയാണ് മതങ്ങൾ ചെയ്യുന്നത്. ആ മതത്തിന്റെ പോരിശ തിരിച്ചറിയുന്ന അവിടെയാണ്. അതാണ് മതങ്ങൾ അതിന്റെ വിജ്ഞാനത്തിലൂടെ ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുന്നത്. അതേ സമയത്ത് ഈ തരത്തിലുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് വിഘടന പ്രസ്ഥാനങ്ങൾക്ക് ആശയദാരിദ്ര്യം നഷ്ടപ്പെട്ടവർ പിന്തുണ കൊടുക്കുന്ന ഒരവസ്ഥാ വിശേഷം ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. അത്തരം സ്ഥിതിവിശേഷത്തെ തുടച്ചു നീക്കാൻ ശക്തമായ മാനവികതയുടെ മനുഷ്യത്വത്തിന്റെ വിചാരങ്ങളെ ലോകത്തേക്ക് പടർത്തിക്കൊടുക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് വളരെ കൺഫ്യൂസ്ഡ് ആയ ഒരു ലോകത്താണ് എന്റെയും നിങ്ങളുടെയും മക്കൾ ജീവിക്കുന്നത്. ഏതാണ് ശരി ഏതാണ് തെറ്റെന്നറിയാൻ കഴിയാതെ കൺഫ്യൂസ്ഡ് ആയിപ്പോയ ഒരു സമൂഹമുണ്ട്. ശരികൾ പഠിക്കുകയും തെറ്റുകൾ കാണുകയും ചെയ്യാൻ വിധിക്കപ്പെട്ട പുതിയ തലമുറ, ആ പുതിയ തലമുറയിലേക്ക് യാഥാർത്ഥ്യ ബോധത്തെ കൊണ്ടെത്തിക്കാൻ ഒരു പ്രസ്ഥാനത്തിന് ആവശ്യമുണ്ട്. ആ പ്രസ്ഥാനമാണ് മദ്രസാ പ്രസ്ഥാനം. നിഷ്കളങ്കരായ കുട്ടികളെ വിളിച്ചു വരുത്തിയിട്ട് ആ കുട്ടികൾക്ക് അള്ളാഹുവിന്റെ മഹത്വത്തെ കുറിച്ചും റസൂലുള്ളാഹിയുടെ പോരിശയെ കുറിച്ചും പറഞ്ഞു കൊടുക്കുകയും തന്റെ മാതാവിനെയും പിതാവിനെയും അയൽവാസിയെയും യാത്രക്കാരനെയും മിസ്കീനെയും ദരിദ്രനെയും ബോധ്യപ്പെടുത്തി കൊടുക്കുകയും അവരിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരുടെ പുഞ്ചിരിയിലാണ് മോനെ നിന്റെ സ്വർഗം കിടക്കുന്നത് എന്നവനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന മദ്രസാ പ്രസ്ഥാനം ആവശ്യമുണ്ട്. അതാണ് ഇവിടുത്തെ പ്രവർത്തകന്മാർ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ഒരു പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നത്. ഒരുപക്ഷേ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ മറ്റ് മദ്രസകൾ ഉണ്ടായിരിക്കാം, പക്ഷേ വിദ്വേഷത്തിന്റെയും പാരമ്പര്യത്തിന് കോടാലി വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സമൂഹത്തിന്റെ മദ്രസകൾക്ക് സമൂഹത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അലിഫും ബാവും ഒരുപക്ഷെ അക്ഷരങ്ങളും പഠിപ്പിച്ചു വിട്ടേക്കാം, പക്ഷേ അഗാധമായി ഹൃദയത്തിന്റെ അന്തരാളത്തിലേക്ക് ഇറങ്ങിപ്പോയ മൂല്യത്തിന്റെ ധർമ്മത്തിന്റെ ചാലക ശക്തിയാകാൻ ആ കുട്ടികൾക്ക് കഴിയില്ല. അതിനൊരു തിരുത്ത് വേണമെന്നുള്ള പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു മദ്രസ ഇവിടെ ആരംഭിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഈ പരിപാടി വീക്ഷിക്കുന്ന സഹോദരങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് ബദൽ തന്നെയാണ്, ശക്തമായ ബദലാണ്. ഏതിന്റെ ബദലാണ്? മനുഷ്യത്വത്തെ നിരാകരിച്ച തീവ്രവാദത്തിനും പാരമ്പര്യത്തിന് കോടാലിയും വെച്ച ഒരു സമൂഹത്തിനെതിരെയുള്ള തിരുത്തിന്റെ ബദൽ തന്നെയാണ് ഈ മദ്രസാ പ്രസ്ഥാനം. ഈ പ്രസ്ഥാനത്തിലൂടെ കുട്ടികൾ അള്ളാഹുവിന്റെ കലാമിനെ കുറിച്ച് പഠിക്കുമ്പോ, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പഠിക്കുമ്പോ അവരിലേക്ക് വന്നെത്തുന്നത് നേരത്തെ സൂചിപ്പിച്ച അരിയൂരിന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ ഈ കേരളത്തിലേക്ക്
എത്തിപ്പെട്ട ഇസ്ലാമിന്റെ ശരിയായ സ്രോതസ് മാലിക്ബ്നു അർളിയല്ലാഹു ഈ സമൂഹത്തിന് കൊണ്ടുവന്ന ഇസ്ലാമിന്റെ ശരിയായ അടിത്തറയുള്ള അന്തസത്ത അത് കൊടുത്തുകൊണ്ട് ഈ കാലഘട്ടത്തിലേക്ക് ഇസ്ലാമിനെത്തിച്ച മഹാരഥന്മാരായ ഉലമാക്കളുടെ സാദാത്തുക്കളുടെ പാരമ്പര്യത്തെ നിരാകരിക്കാതെ അവരുടെ ഇസ്ലാമിന്റെ പോരിശയും അതിന്റെ ശരിയായ ആ തീക്ഷ്ണമായ ചിന്തകളെയും ഭക്തിയെയും അതിന്റെ ഒരു പോറിനും ഏൽപ്പിക്കാതെ കൃത്യമായി നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചിന്തിച്ചു പോകുന്നത്, നമുക്കിടയിൽ ജീവിച്ചു പോയൊരു തലമുറയെ ആ തലമുറ ഇസ്ലാമിന്റെ വക്രത്തിൽ നിന്ന് ഇസ്ലാമിന്റെ വൃത്തത്തിൽ നിന്ന് പുറത്തു നിർത്തിയിട്ട് എവിടെ നിന്നാണ് നമുക്കൊരു ഇസ്ലാം ഉണ്ടാവുക? ഇവിടെ ഒരുപാട് ഓരങ്ങളിൽ തെരുവീതികളിൽ കാണാൻ കഴിയുന്ന ശുഹദാക്കളുടെ മക്ബറകളുണ്ട്. സ്വജീവനേക്കാൾ സ്വന്തം കളത്തിൽ നിന്ന് ഉച്ചുവീണ രക്തത്തെക്കാൾ അവർ പ്രാധാന്യം കൊടുത്തത് ഈ മതത്തിനും ഈ മതത്തിന്റെ നിയമങ്ങൾക്കും ഇതിന്റെ പോരിശുകൾക്കുമാണ്. അതുകൊണ്ട് തന്നെ സ്വജീവിതത്തെ അവരെ ത്യജിച്ചുകൊണ്ട് അവര് രക്തസാക്ഷികളായിട്ട് മാറി, രക്തസാക്ഷികളെ സൃഷ്ടിച്ചും ഒരുപാട് പീഡനങ്ങൾ സഹിച്ചും. അതേപോലെ തന്നെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാൻ പോവുകയാണല്ലോ, ആ സ്വാതന്ത്ര്യ സമര രണാങ്കണത്തിൽ ഇസ്ലാമിന്റെ പതാക പിടിച്ചുകൊണ്ട് രാജ്യസ്നേഹവും അതോടൊപ്പം തന്നെ ഇസ്ലാമിന്റെ മഹത്വം ഉദ്ഘോഷിച്ച ഒരുപാട് ആ മഹാരഥന്മാർ കടന്നുപോയ ഭൂമികളിലെ നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയുള്ള വലിയ മഹത്വത്തിന്റെ പ്രതീകമായി ജീവിച്ച ആ വലിയ പിതാക്കളുടെ പിതാമഹന്മാരുടെ ഒരു പാരമ്പര്യത്തെ നിരാകരിച്ചുകൊണ്ട് ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് അവരെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് എന്താണ് ഒരു സംസ്കാരം നേടിയെടുക്കാൻ കഴിയുക? പാടില്ല എന്ന യാഥാർത്ഥ്യത്തെ നമ്മൾ തിരിച്ചറിയുകയാണ്. അങ്ങനെയുള്ളൊരവസ്ഥയിൽ നമ്മുടെ പാരമ്പര്യത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ എത്തിപ്പെട്ട ഇസ്ലാമികമായ സമൂഹത്തിന്റെ ആ പാരമ്പര്യത്തെ നമ്മളിലേക്ക് എത്തിച്ച മഹാരഥന്മാരുടെ പാതകളിലൂടെ അതിലൂടെ സഞ്ചരിച്ചുകൊണ്ട് നമുക്ക് കിട്ടിയ ഇസ്ലാമിന്റെ മഹത്വത്തെ അടുത്ത തലമുറയിലേക്ക് നമ്മൾ പകർന്നു കൊടുക്കുകയാണ്. അതിന് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത് ബഹുമാനപ്പെട്ട നേതാക്കന്മാര് എപിസ്താദിനെ പോലുള്ള കലീൽ തങ്ങളെ ഉപ്പാപ്പയെ പോലുള്ള നേതാക്കന്മാർ നേതൃത്വം കൊടുക്കുന്ന സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ ഇന്ന് കേരളത്തിലെന്നല്ല ഇന്ത്യ രാജ്യത്ത് ലഭ്യമായ ഏറ്റവും മികച്ച സിലബസ്, ആ മികച്ച സിലബസാണ് നമ്മളിവിടെ എടുക്കാൻ പോകുന്നത്, കുട്ടികൾക്ക് പകർന്നു കൊടുക്കാൻ പോകുന്നത്. ആ സിലബസില് കൃത്യമായിട്ട് വളരെ ചിന്താപരമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് അതിശീഘ്രവും അതിവിദൂരവും അതോടൊപ്പം തന്നെ ഗാഥമായും ചിന്തിക്കുന്ന പ്രഗത്ഭരായ ചിന്തകന്മാരുടെ ഒരു ബോർഡ് തയ്യാറാക്കുന്ന മികച്ച പാഠപുസ്തകം, ആ മികച്ച അവതരണ രീതി വളരെ സിമ്പിളായ സിംബോളിക്കായ ഏറ്റവും മികച്ച ഒരു വിദ്യാഭ്യാസ രീതി തന്നെ സുന്നി വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെ കുട്ടികൾക്ക് നിങ്ങൾ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിങ്ങൾ അഡ്മിഷൻ വാങ്ങുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോളൂ, ആ കുട്ടികൾക്ക് ഇന്ന് കേരളത്തിൽ കിട്ടാവുന്ന ഒരുപക്ഷെ ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച മദ്രസ പാഠശാലയിലെ ഒരു സിലബസിലേക്കാണ് നിങ്ങൾ ആ കുട്ടികളെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഖുർആനും ഹദീസും കർമ്മ പരിപാടികളും ഇസ്ലാമിന്റെ ചരിത്രവും ഒക്കെയും കൃത്യമായ രീതിയിൽ അടുക്കോടെ ചിട്ടയോടെ ആ ആലേഖനം ചെയ്തുകൊണ്ടുള്ള മദ്രസ പാഠപുസ്തകങ്ങൾ നിങ്ങളെ കുട്ടികളിൽ ആത്മീയമായ ബോധവും കടപ്പാടുകളും വളർത്തുമെന്ന ഉറച്ച വിശ്വാസത്തോടുകൂടിയാണ് ഈ സ്ഥാപനത്തിന് തറക്കല്ലിടുന്നത്. അതുകൊണ്ട് പരിസരവാസികളായ മുഴുവൻ ആൾക്കാരും നിങ്ങൾക്കൊരു പക്ഷേ ആദർശപരമായിട്ട് വൈവിധ്യങ്ങൾ ഉണ്ടായേക്കാം, നിങ്ങൾക്ക് എതിർപ്പുകൾ ഉണ്ടായേക്കാം, നിങ്ങളതൊന്ന് പഠിക്കുക, ഈ സിലബസിന്റെ മഹത്വം മനസ്സിലാക്കുക, എന്നിട്ട് നിങ്ങളെ കുട്ടികൾ ആ കുട്ടികൾ ഈ സിലബസിൽ ഉൾക്കൊണ്ടുകൊണ്ട് പഠനം നടത്തിയിട്ട് അവർക്ക് വരുന്ന മാറ്റത്തെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുക. ആ ചിന്ത ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിന്റെ സായാഹ്നത്തിൽ നിങ്ങൾക്കൊരു നന്മയുടെ പ്രകാശനം നിങ്ങളുടെ ഹൃദയത്തിൽ അങ്കുരിപ്പിച്ചേക്കാം. ഒരു പക്ഷേ അതൊരു നന്മയുടെ വേദിയിൽ ചേരാനുള്ള അഭിലാഷം നിങ്ങൾ ഉണർത്തിയേക്കാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ സ്ഥാപനത്തോട് നിങ്ങൾ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ മദ്രസ പ്രസ്ഥാനത്തിന് SYS ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും പിന്തുണകളും അർപ്പിച്ചുകൊണ്ടും വരുന്ന August 15 മഞ്ചേരിയിൽ നടക്കുന്ന തിരൂരിൽ നടക്കുന്ന ദേശരക്ഷാ വലയ